ഇന്ന് നമുക്ക് ഒരു നല്ല സ്നാക്ക് ഉണ്ടാക്കാം. ചീസ് ബോണ്ട ഉണ്ടാക്കി നോക്കാം. നമുക്ക് നല്ല ടേസ്റ്റാണ്, ഈവനിങ് സ്നാക്കാണ്. അതിന് നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുക്കി നന്നായി അങ്ങോട്ട് സ്മാഷ് ചെയ്ത് വയ്ക്കുക. നല്ലപോലെ ഉടച്ച് എടുക്കണം. എടുത്തിട്ട് അതിൽ കുറച്ച് ഗ്രീൻ പീസ് പുഴുക്കിയത് കുറച്ചൊരു 3-4 സ്പൂൺ അത്രയേ വേണ്ടൂ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഓണിയൻ, ഒരു പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ടോളി. കുട്ടികളുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇടണം. പിന്നെ മല്ലിയിലയും കുറച്ച് കറുവേപ്പിലയും അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഗരം മസാല, ഒരു 1/2 സ്പൂൺ ചില്ലി പൗഡർ, മുളക് പൊടി, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല, സോറി, ശ്രദ്ധിക്കണം. ഇത് നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ച ശേഷം കയ്യിൽ എണ്ണ തേച്ചിട്ട് അതിൽ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൽ നടുക്ക് ഓരോ ചീസ് നടുക്ക് വെച്ചിട്ട് കവർ ചെയ്യണം. നല്ല പോലെ കവർ ചെയ്യണം. ഇല്ലെങ്കിൽ ആ ചീസ് കുറച്ച് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എണ്ണയിൽ ചീസ് ഇതാകും, ഉരുകി വരും. അതുകൊണ്ട് നല്ലപോലെ കവർ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. നന്നായി ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടും പോലെ അതേ ടേസ്റ്റിൽ നന്നായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നല്ല 4 മണി സ്നാക്കാണിത്. ചെറിയ കഷ്ണങ്ങളാക്കി ചീസ് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് തന്നെ കടയിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അതാണെങ്കിലും കുഴപ്പമില്ല. നല്ലപോലെ ഓരോന്ന് ഉരുട്ടി വയ്ക്കുക. ഇതാ നമ്മുടെ ബോൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന് നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് ഒരു മുട്ട ഞാനത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് സാവധാനം പൊരിച്ചെടുക്കാം. ആദ്യം ബ്രെഡ് ക്രംസിലിടുക, പിന്നെ എഗ്ഗിലൊന്ന് മുക്കി കൊടുക്കുക. രണ്ടാമത് പിന്നെയും ഒന്ന് ബ്രെഡ് ക്രംസിലിട്ടിട്ട് മുക്കി എടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് പിന്നെ സ്ലോ ആക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഇതിൽ കൂടുതൽ സമയം വേകേണ്ട ആവശ്യമില്ല. 2 മിനിറ്റ് മതി പൊരിഞ്ഞ് കിട്ടാൻ, അത്രയേ വേണ്ടൂ. പക്ഷേ നമ്മൾ കിഴങ്ങും എല്ലാ സാധനങ്ങളും വെന്തതല്ലേ, ഇതിൽ കുഴപ്പമില്ല. അത്രയും സമയം മതി. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. കഴിക്കുമ്പോൾ ചീസ് വരുമ്പോൾ നന്നായിരിക്കും. ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ചീസ് നല്ലോണം കഴിക്കും. അത് ഹെൽത്തിയാണ് ബോഡിയിലേക്ക്. ഇത് കുറേശ്ശെ 2 പൊരിച്ചെടുക്കുന്നതാണ് നല്ലത്. കൂടുതൽ ഒന്നായിട്ട് ഇടണ്ട, ശരിയാവില്ല. കുട്ടികളൊക്കെ വീട്ടിലുള്ളപ്പോൾ അവർക്ക് ഓരോ ദിവസം ഓരോ സ്നാക്ക് വേണം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലേ കുറേശ്ശെ. എല്ലാവരും ട്രൈ ചെയ്യണം. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസിൽ അറിയിക്കണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. നമ്മളുടെ ചീസ് ബോണ്ട റെഡിയായി കഴിഞ്ഞു. അടുത്ത വീഡിയോ നല്ലൊരു സ്നാക്കായി വരാം. താങ്ക് യു.